Hi friends, welcome back to MARIYA'S. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചീസി ബൺസ് ആണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇന്ന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനായിട്ട് ഞാനിപ്പോൾ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ഡോ ആണ് ഉണ്ടാക്കേണ്ടത്. അതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ നമുക്കൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് ചെറു ചൂടുള്ള പാലാണ്. നമ്മൾ കൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഹേർട്ട് ചെയ്യാത്ത രീതിയിലുള്ള അത്രയും ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലോണം ചൂട് വേണ്ട. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. റിഫൈൻഡ് ഓയിൽ ആയിരിക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഇതിന് ഉപയോഗിച്ചിട്ടുള്ള വെള്ളം ചെറു ചൂടുള്ള വെള്ളം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ കയ്യിൽ വീണ്ടും കുറച്ചൊരു ഓയിലാക്കിയിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ നമുക്കിത് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് മാറ്റണം. ഇതിപ്പോൾ നന്നായി തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മുടെ ഡോ ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ നന്നായിട്ട് തന്നെ ഒന്ന് ഡബിൾ സൈസായി വരുള്ളൂ. അപ്പോൾ അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് മസാല തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റോളം വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഉള്ളിയാണ്. അപ്പോൾ ഞാനൊരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിയൊന്നും നല്ലോണം അധികം എടുക്കണ്ട. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ മസാലയിൽ ചിക്കനാണ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കേണ്ടത്. നമ്മുടെ ഡോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് ചിക്കനാണ്. ബോൺലെസ് ചിക്കനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ആവശ്യമായ അത്രയും ഉപ്പ്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിത് ഈ ചിക്കനൊക്കെ നല്ല വൈറ്റ് കളർ ആവുന്നത് വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതൊരു 4-5 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ടാവും. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് വേവും. നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തന്നെ. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഈ മസാലയിലേക്ക് പാൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാലൊന്ന് നല്ല രീതിയിൽ കട്ടിയായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയം മൈദപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 1/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാലും കൂടി നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാലൊന്ന് നന്നായിട്ട് ടൈറ്റായി കുറുകി വരുന്നത് വരെ നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി പൗഡറാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് കുറച്ചും കൂടി നല്ല കളറായിരിക്കും. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ട സോസോ കെച്ചപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. ഈ കെച്ചപ്പും സോയാ സോസൊക്കെ നന്നായിട്ട് മിക്സായി വരുമ്പോൾ തന്നെ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് ടൈറ്റായി വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയം ഞാനിതിലേക്ക് ചീസ് സ്ലൈസാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് സ്ലൈസ് ആയിട്ടുള്ള ചീസ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചീസ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ചീസ് ചേർക്കാതെയും നല്ല ടേസ്റ്റാണ് മസാലയ്ക്ക്. അപ്പോൾ ഓപ്ഷണലാണ്, വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം കുക്കായി നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഡോ ഒക്കെ നന്നായിട്ട് ഡബിൾ സൈസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മുടെ ഡോ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കൈയുടെ വിരൽ മടക്കുന്ന ആ സ്ഥലം വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ 2 കപ്പ് മൈദനെ കൊണ്ട് ഞാൻ 8 ബൺസാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് 8 കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയതിന് ശേഷം ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതും കൂടി നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ പരത്തിയെടുത്താൽ മതിയാവും, ചപ്പാത്തി പലകയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു രീതിയിൽ മാത്രമേ പരത്തിയെടുക്കുന്നുള്ളൂ. അതിനുശേഷം അതിലേക്ക് മസാല വെച്ച് കൊടുക്കുക. മസാല ഓവർ വെച്ച് കൊടുത്താൽ നമുക്ക് നേരെ ഒന്നും മടക്കി കിട്ടില്ല. മസാല വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ എഡ്ജ് ഭാഗം എടുത്തിട്ട് ഞെറിവ് വെക്കുന്നത് പോലെ ഇതാ ഈ കാണുന്നത് പോലെ ചെയ്തെടുക്കുക. ഓരോരോ ഞെറിയായി എടുത്തെടുത്ത് അങ്ങ് കവർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്കി വരുന്ന ഭാഗം അങ്ങ് എടുത്ത് കളയുക. അപ്പോൾ ഇപ്പം തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. ഇതിനുശേഷം നമ്മൾ ഒരു മുട്ട നന്നായിട്ട് ഒരു ഫോർക്ക് വെച്ച് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാത്രത്തിൽ ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഓരോരോ ബൺസും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിൻ്റെ മേളിലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഓവനിലൊന്നും അല്ല ചെയ്തെടുക്കുന്നത്, ഞാനൊരു പാത്രത്തിൽ തന്നെയാണ്. ഞാൻ വലിയൊരു ഉരുളി അതൊരു 10 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം അതിലേക്കൊരു തട്ട് ഇറക്കി വെച്ചിട്ട് അതിൽ നമ്മൾ ബൺസ് വെച്ച പാത്രം അങ്ങ് ഇറക്കി വെച്ചു. ഇനി നമ്മൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചിക്കൻ ചീസി ബൺസ് കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ കയ്യിൽ നിന്ന് മറിച്ചിടുന്ന ആ വീഡിയോ ഒന്ന് മിസ്സായി പോയി. അപ്പോൾ മറിച്ചിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.